മദ്രാസ് ടെസ്റ്റാണ് ഇത്. രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ 300 റൺസിന് ജയിച്ചുകൊണ്ട് തകർപ്പൻ മറുപടിയോടെത്തിരിക്കുന്നു. ആദ്യ ടെസ്റ്റിൽ ഇതേ പിച്ചിൽ എം എ ചിദംബരം സ്റ്റേഡിയം തമിഴ്നാട്ടിലെ എം എ ചിദംബരം സ്റ്റേഡിയത്തിൽ നിന്ന് ദയനീയമായി തോറ്റതാണ് ഇന്ത്യ. അത് രണ്ടാം ടെസ്റ്റിൽ മാറ്റങ്ങൾ വരുത്തി ഇന്ത്യ ഇറങ്ങിയപ്പോൾ വാഷിങ്ടൺ സുന്ദർ ബുമ്രയെ അറസ്റ്റ് ചെയ്തു, നദീമിനെ മാറ്റി, എന്നിട്ട് കുൽദീപിനെ കൊണ്ടുവന്നു, അക്സർ പട്ടേൽ ഡെബ്യൂ ടെസ്റ്റിൽ ഡെബ്യൂ കൊണ്ടുവന്നു, ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നറ് സിറാജിനെ ബോളെ ബുംറക്ക് റെസ്റ്റ് കൊടുത്തിട്ട് ഇത് കൊണ്ടുവന്നു. അപ്പം ടീമിൽ അടിമുടി ഒരു മാറ്റവും വരുത്തി ഈ ട്രാക്കിനെ സ്പിന്നിങ്, അതാണ് സ്പോട്ടിംഗ് വിക്കറ്റ് എന്ന് പറയാൻ പറ്റുകയില്ല. ആര് ടോസ് നേടുന്ന 300 റൺസ് നേടിയവർ ജയിക്കുന്ന പോലെ, അതൊരു അൺസ്പോട്ടിംഗ് വിക്കറ്റായിരുന്നു. എന്താ പറയുക, ഫസ്റ്റ് ഡേ തന്നെ ഡസ്റ്റാണ് പൊന്തുന്നത്. ഒരു പിച്ചെന്ന് ഡസ്റ്റ് പൊന്തോ എന്ന് പറഞ്ഞാൽ ഫോർത്ത് ഡേ പൊന്തണ്ടയാണ് സാധാരണ ഏത് ഹോം മെയ്ഡ് ഗ്രൗണ്ടിലെ സ്പിന്നിങ് ട്രാക്കിലും. പക്ഷെ ഇത് ഫസ്റ്റ് ഡേ തന്നെ ടേണിങ് ട്രാക്ക്, ഫസ്റ്റ് ബോൾ തന്നെ ടേണ്, സെക്കൻഡ് ബോൾ തന്നെ സ്പിന്നേഴ്സ് ചെയ്തത്, സെക്കൻഡ് ബോൾ ടേൺ ചെയ്തതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഡേ പിച്ചിൽ എന്നെല്ലാം പറഞ്ഞാൽ എത്രമാത്രം അൺസ്പോട്ടിംഗ് വിക്കറ്റാണ്. അപ്പോൾ കളിയിന് ഇൻട്രസ്റ്റ് തന്നെ പോയി കളയുന്ന പോലെ. ഇന്ത്യ പോലും, ഇന്ത്യ ഇപ്പോൾ നമ്പർ വൺ ടീമല്ല ആയത് ഒരു കാലത്ത്, ഇപ്പം ഫിഫ്ത്തിലേക്ക് വന്നു ഈ ജയത്തോടെ രണ്ടാം സ്ഥാനം നേടി. പക്ഷേ ഇങ്ങനത്തെ ഇങ്ങനെ നമ്പർ അതെല്ലാം വെസ്റ്റ് ഇൻഡീസ് ടീമെല്ലാം ആധിപത്യം പുലർത്തുമ്പോൾ അവർ ഏത് പിച്ചിൽ പോയാലും അവർ ആളെ തോപ്പിക്കും. സ്പോട്ടിംഗ് വിക്കറ്റ്സ് ഒന്നുമില്ല, ഒരു സ്പോട്ടിംഗ് വിക്കറ്റ് എടുക്കും, അവർ ബോളും ബാറ്റും ചെയ്യും, ജയിക്കും. അതാണ് വേണ്ടത്. ഇപ്പോൾ ഓസ്ട്രേലിയൻ സീരീസ് എന്തുകൊണ്ടാണ് ഇത്രയും ടെസ്റ്റ് സീരീസ് എക്സൈറ്റിംഗ് ആയത്? ആ രണ്ട് ഭാഗത്ത് ബോൾ ആൻഡ് ബാറ്റ്, ബിറ്റ്വീൻ ബോൾ ആൻഡ് ബാറ്റ് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന ടു ദ വയർ, ലാസ്റ്റ് ഡേ, ലാസ്റ്റ് ബോൾ, ലാസ്റ്റ് ഓവേഴ്സ്, ലാസ്റ്റ് 20 എല്ലാം കളിക്കുന്നു. പക്ഷേ ഇത് നാലാം ദിവസം തന്നെ കളി തീരും, ചിലത് മൂന്നാം ദിവസം തീരും. ഇനിയിപ്പോൾ അഹമ്മദ്ബാദ് ടെസ്റ്റാണുള്ളത്. അഹമ്മദ്ബാദ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ടെസ്റ്റും അഹമ്മദ്ബാദിലും മൊട്ടേര പുതിയ ഗ്രൗണ്ടിലാണ്, വലിയ 100,000+ പേര് കാണികളെ ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ്. ഈ കോവിഡ് കാലത്ത് ഇനി എത്ര പകുതിയെ പാടുള്ളൂ എന്നാണ്, പക്ഷേ ഇനി എത്രമാത്രം അത് പ്രാവർത്തികമാക്കും എന്നറിയില്ല. അപ്പോൾ അത് പിങ്ക് ബോൾ ടെസ്റ്റാണ്, രണ്ട് ടെസ്റ്റിൽ ആദ്യത്തത്, മൂന്നാം ടെസ്റ്റ് പിങ്ക് ബോൾ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡേ ആൻഡ് നൈറ്റ് ആണ്. അപ്പം ട്വൈലൈറ്റ് എന്ന് പറയുന്നില്ല, ഏത് സൂര്യൻ അസ്തമിക്കുന്നതും മറ്റേ ഫ്ലഡ് ലൈറ്റ് ഇത് വരുന്ന ഒരു ടൈമുണ്ട്, അത് ഭയങ്കര സ്വിങ് കണ്ടീഷനാണ്, കണ്ണിന് പിടിക്കില്ല സാധാരണ ബാറ്റ്സ്മാൻമാർ, അങ്ങനെയാണ് തകരുന്നത്. ആ പീരീഡിലാണ് തകർച്ച വരിക ബാറ്റിംഗ് വിക്കറ്റ്സ്. അപ്പോൾ പൂജാരനെ പോലത്തെ എല്ലാം, റഹാനെ പോലത്തെ എല്ലാം ക്ലാസ്സി ബാറ്റ്സ്മാൻമാർ അവിടെ നിന്നേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഇന്ത്യ തോക്കാനും സാധ്യത. എന്താ പറയുക, ഇംഗ്ലണ്ട് ഡൗൺ ഇപ്പോൾ തോറ്റെങ്കിലും വൺ ഓഫ് ദ ബെസ്റ്റ് ടീംസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ ഇതങ്ങ് മറന്ന് ഞങ്ങളെങ്ങനെ ഓസ്ട്രേലിയയിൽ നിന്ന് ഈ ഒരു കളി ആദ്യം 36 ഓൾ ഔട്ടായി തോറ്റ മറന്ന പോലെ അവർ തിരിച്ചു വരാനുള്ള ഒരുക്കത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്താ പറയുക, അവർ ആദ്യ ടെസ്റ്റിൽ ജയിപ്പിച്ച ആൻഡേഴ്സൺ റിവേഴ്സ് സ്വിങ്, ഏറ്റവും നല്ല രണ്ട് ബോള് റിവേഴ്സ് സ്വിങ്ങിൽ ചെയ്ത് റഹാനേൻ്റെയെല്ലാം കുറ്റി തെറിപ്പിച്ചൊരു ബോൾസ് ഉണ്ട്, അത് ചെയ്ത ആൻഡേഴ്സനെ പുറത്തിരുത്തിയിട്ടാണ് ഇപ്പം ആർച്ചർ എന്ന സൂപ്പർ ഫാസ്റ്റ് ബോളർ, ഏറ്റവും നല്ല പേസ് ബോളർ വേൾഡ് ക്രിക്കറ്റിൽ ജെഫ്രി ആർച്ചർ പുറത്താണ് ക്രിക്കറ്റ്. അതുകൊണ്ടും ഇല്ല ആ കളി. ഡോൺ ബെസ് എന്ന് പറയുന്ന ആദ്യ ഇതിൽ ഏറ്റവും നല്ലോണം പ്രകടനം ഓഫ് സ്പിന്നിങ് ഓൾറൗണ്ടർ കളിച്ചില്ല, പുറത്തിരുത്തി. അപ്പോൾ അവരെല്ലാം ശക്തി. പിന്നെ ബെയർസ്റ്റോ ഇനി വരാനുണ്ട് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ, ബട്ട്ലറെ ഇപ്രാവശ്യം. അപ്പോൾ ബട്ട്ലറിൽ ഇറക്കുന്നത് നല്ലത്. ഇവർ റോഡി ഒറേ ഞങ്ങളെ ആദ്യ ടെസ്റ്റിൽ ജോക്കോ വെയ്സ് പോലെ തന്നെ, ഇംഗ്ലണ്ട് ജോക്കോ വെയ്സ് ആണ് അവരെ തോൽപ്പിച്ചത് സെക്കൻഡ് ടെസ്റ്റിൽ. റോറി ബേൺസ് പേസിൽ നല്ലതാണ്, സ്വിങ് ആൻഡ് പേസിൽ റോറി ബേൺ ലെഫ്റ്റ് ഹാൻഡ് ഓപ്പണർ, പക്ഷേ സ്പിന്നിന് പറ്റില്ല, അതുകൊണ്ടല്ലേ ഫസ്റ്റ് ബോളിന് കഴിഞ്ഞ ടെസ്റ്റിൽ അശ്വിൻ എടുത്തത്. പിന്നെ അതിന് വേറെ സിബ്ലി മോശമില്ലാണ്ട് വരുന്നത്, പക്ഷേ ഡാൻ ലോറൻസിനെയും മാറ്റണം, നല്ല ടാലൻ്റ് ആണ് ഡാൻ ലോറൻസ്. ശ്രീലങ്കയിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടാണ് വന്നത് സ്പിന്നിങ് ട്രാക്കിൽ, ഇനി തൊട്ട് മുമ്പിലത്തെ സീരീസ്. പക്ഷേ സാക് റോളി ഉണ്ട്, 6'5" ഓപ്പണറാണ്. അപ്പം സ്മോദർ ചെയ്യുക സ്പിന്നിനെ, എന്താ പറയുക, ഏറ്റവും നല്ല പേസ് പേസ് ഒരു ഡബിൾ സെഞ്ചുറിയെല്ലാം അടിച്ച സാക് റോളി കഴിഞ്ഞ 8 മാസം മുമ്പ്. പക്ഷേ നല്ലൊരു 6'5" എന്ന് പറയുമ്പം റൂട്ടിനെ പോലെ തന്നെ കാല് മുന്നിലേക്ക് വെച്ചിട്ട് സ്വീപ്പ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ സാക് റോളിയും ബെയർസ്റ്റോണിയും ബട്ട്ലറിൽ കൊണ്ടുവന്നേ മതിയാവുള്ളൂ.
ഇംഗ്ലണ്ട് ടീം. അപ്പം ടീമോർ, അപ്പം ഇന്ത്യക്ക് ജയിച്ചേ മതിയാവുള്ളൂ. ജയിച്ച് ഈ സീരീസ് നേടിയാൽ ഇന്ത്യ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെത്തും, ലോർഡ്സിൽ ന്യൂസിലാൻഡായിട്ട്. 2-1 or 3-1 അല്ല, ഇംഗ്ലണ്ടിന് 3-1 ജയിച്ചാലേ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെത്തുള്ളൂ. ഇതിപ്പോൾ സീരീസ് ഡ്രോ ആയാൽ ഓസ്ട്രേലിയ കയറും. അതുകൊണ്ട് ഈ എല്ലാ ടെസ്റ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ സീരീസ് ഈ ടെസ്റ്റിൽ, രണ്ടാം ടെസ്റ്റിൽ പറയുമെങ്കിലും ആദ്യ ദിവസം തകർച്ച തന്നെ നേരിട്ട്, പക്ഷേ ക്ലാസ്സി ഓപ്പണ് ഇന്നിങ്സ് 161, അതാണ്. രോഹിത് ശർമ്മ എന്ന് പറഞ്ഞ ഒരു മാവറിക് ടാലൻ്റ് ആണ്. സ്ട്രോക്ക് മേക്കിംഗ് തുടങ്ങിയാൽ രോഹിത്തിനെ പിടിച്ചാൽ കിട്ടില്ല, അതാണ് കണ്ടത്. ഇത്രയും ഡിഫിക്കൽട്ട് വിക്കറ്റിൽ രോഹിത് ശർമ്മേൻ്റെ ഒരു ക്ലാസ്സി ഇന്നിങ്സ് ആണ്. വൺ ഓഫ് ദ ബെസ്റ്റ് ഇന്നിങ്സാണ് ഇന്ത്യയിൽ രോഹിത് ശർമ്മ കളിച്ചത്, ഈ ഇന്നിങ്സ് ആണ്. 161, ആകെ 329 റൺസ് എടുത്തിട്ടുള്ളൂ. അതിൽ റഹാനെ കുറച്ച് ഫോമിൽ വന്നു, ആദ്യ സെഞ്ചുറി 67 എടുത്തു. പന്ത് ആസ് യൂഷ്വൽ അടിച്ചിട്ടല്ല, 58 നോട്ട് ഔട്ട് എടുത്തു. അതാ പന്ത് ആ കൺസിസ്റ്റൻസി തുടരുന്നു. അതെ, മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങി ഇംഗ്ലണ്ടിനെ തകർത്ത്. മറ്റേ ഇതിൽ ഇന്ത്യ ബാറ്റ് ചെയ്തപ്പോൾ ഈ പേസർ ആർച്ചറും ആർച്ചറിന് പകരം ബ്രോഡെല്ലാം വന്നെങ്കിലും അതൊരു എഫക്റ്റീവ് അല്ല. പക്ഷേ ലീച്ച് 4 വിക്കറ്റ്. മൊയിൻ അലി ഓഫ് സ്പിന്നിങ് ഓൾറൗണ്ടറാണ്, മികച്ച ഈ ടെസ്റ്റിനകം കൊണ്ടുവന്ന് മികച്ച രീതിയിൽ പന്തെറിഞ്ഞ് 4 വിക്കറ്റ് എടുത്തു. ഇന്ത്യ അല്ല, ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്തപ്പോൾ ഇന്ത്യൻ്റെ മികച്ച അശ്വിൻ, അശ്വിന് മികച്ച ടെസ്റ്റിൽ തിരിച്ചു വരവ് തന്നെയാണ് നടത്തിയത്. എന്തറിയാം, ഈ കഴിഞ്ഞ കാലങ്ങളിൽ അശ്വിൻ ഓസ്ട്രേലിയൻ സീരീസ് വരെ ഓഫ് ആൻഡ് ഔട്ട് വൺ ഡേയിൽ എടുക്കില്ല, T20. അപ്പോൾ ആകെ ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുന്ന അശ്വിനല്ല, ഓസ്ട്രേലിയ മുതൽ അശ്വിൻ്റെ ശരിയായി തിരിച്ചു വരവ് ആസ് എൻ ഓൾറൗണ്ടറായിട്ടാണ് വരുന്നത്. എന്താ ഫസ്റ്റ് ടെസ്റ്റിലും 30-12 റൺസ് എടുത്തു. ഇതിൽ 5 വിക്കറ്റ് എടുത്തു, മികച്ച രീതിയിൽ ബോൾ ചെയ്തു അശ്വിന്. എല്ലാം ടെസ്റ്റിലും അശ്വിൻ ഇമ്പ്രൂവ് ചെയ്യുന്നു. അതൊരു അശ്വിന് ഒരു സ്റ്റെയിൽനെസ് വന്നിരുന്നേനു, പക്ഷെ ഇപ്പം അശ്വിന് ഒരു വേറൊരു ലെവലിലേക്ക് പോകുന്നതാണ് കാണുന്നത്. അതൊരു ഇന്ത്യൻ ക്രിക്കറ്റിനും നല്ലതാണ്. ഒരു കാലത്ത് U19 ലെവലിലെല്ലാം ഓപ്പണ് ചെയ്തു തമിഴ്നാട്ടിന് അശ്വിൻ, പക്ഷേ അശ്വിന് 5 വിക്കറ്റ് എടുത്തു. ഇശാന്ത് ശർമ്മ മോശമില്ലാത്ത രീതിയിൽ ആദ്യ ടെസ്റ്റിനെക്കാട്ടും നല്ലോണം ബോൾ ചെയ്തു ഇശാന്ത് ശർമ്മ. സിറാജിനെ തിരിച്ചു കൊണ്ടുവന്ന് സിറാജ് ഇന്ത്യയിലുള്ള ആദ്യ ബോളിൽ തന്നെ പന്തിൻ്റെ ഒരു ഫ്ലൈയിങ് ക്യാച്ചോടെ ലെഗ് സൈഡിൽ ഒരു വിക്കറ്റ് എടുത്തു. അക്സർ പട്ടേൽ ഡെബ്യൂവിൽ തന്നെ ആദ്യ മോശമില്ലാണ്ട് ബോൾ ചെയ്ത് 2 വിക്കറ്റ്. പക്ഷേ കുൽദീപ് യാദവ് എന്ന ചൈനമാൻ സ്പിന്നറെ വേണ്ട വിധം ഉപയോഗിച്ചില്ല. ചൈനമാൻ സ്പിന്നേഴ്സ് റേറാണ് ലോക ക്രിക്കറ്റിൽ തന്നെ. അപ്പോൾ എപ്പോഴും ഞങ്ങൾ വളരെ കെയർഫുള്ളി ഒരു മാവറിക് ബോളറിനെ ബുംറയെ എങ്ങനെ പരിരക്ഷിക്കുന്നു സീം ബോളിങ്ങിൽ, അതുപോലെ പരിരക്ഷിക്കേണ്ട ഒരു ബോളറാണ് കുൽദീപ് യാദവ്. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റ് അത് കാണുന്നില്ല. 2 കൊല്ലത്തിന് ശേഷം ഒരു ചാൻസ് കൊടുക്കുക, എന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് ബോൾ ചെയ്ത്. അപ്പോൾ കുൽദീപ് വേണം ആദ്യ ഇന്നിങ്സിൽ വിക്കറ്റ് കിട്ടിയില്ല, പക്ഷേ മികച്ച രീതിയിൽ പന്തെറിഞ്ഞ് ഇത് ഓൾ ഔട്ടാക്കി. രണ്ടാം ഇന്നിങ്സിൽ ഫോളോൺ അല്ല ഇത് ചെയ്യുക, രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യ ബാറ്റ് ചെയ്തപ്പോൾ ഒരു തകർച്ച, 54-5, 86-6, 104-6 അങ്ങനെയുള്ളൊരു സ്ഥിതിയിലേക്ക് വന്നു. അതിലെടുത്ത് പറയേണ്ടത് ഈ തകർച്ചകൾ, അത് അവിടെയാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ പ്യുവർ ഫോം ഓഫ് വിക്കറ്റ് കീപ്പിംഗ് കണ്ടത്. വിക്കറ്റ് കീപ്പിങ്ങിന് എന്ത് ചെയ്യാൻ പറ്റും പ്യുവർ ഫോം. ഈ ഒരു ടേണിംഗ് ട്രാക്കിൽ പന്തിന് കുറേ മിസ്റ്റേക്സ് വന്നു, പക്ഷേ ഇപ്രാവശ്യം പന്ത് പേസിനെതിരെ നല്ലോണം നിന്ന് മാവറിക് ക്യാച്ചുകൾ കൊണ്ട് ഇതും ബാറ്റിംഗ് കൊണ്ടും അത് കവർ ചെയ്തു. പക്ഷേ ബെൻ ഫോക്സ് എന്ന് പറയുന്ന ഇന്ന് ലോക ക്രിക്കറ്റ് ബെൻ ഫോക്സ് ബട്ട്ലറും ബേസ്റ്റോ ഉള്ളതുകൊണ്ട് മാത്രമാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ബെൻ ഫോക്സ് പ്യുവർ വിക്കറ്റ് കീപ്പിങ്ങിൽ ലോക ക്രിക്കറ്റിലെ ഏറ്റവും നല്ല വിക്കറ്റ് കീപ്പറാണ്. ആർട്ടിസ്റ്റ് ബിഹൈൻഡ് സ്റ്റംപ്സ് ആണ് ബെൻ ഫോക്സ്. 6 ടെസ്റ്റേ കളിച്ചിട്ടുള്ളൂ. ഡെബ്യു സീരീസ് കഴിഞ്ഞ കൊല്ലം സെഞ്ചുറി അടിച്ചാണ് ബെൻ ഫോക്സ് ഫസ്റ്റ് ടെസ്റ്റിൽ ഡെബ്യൂ. ബെൻ ഫോക്സിൻ്റെ വിക്കറ്റ് കീപ്പിംഗ് അത് ഈ ടേണിംഗ് ട്രാക്കിൽ എടുത്തു പറയേണ്ട ഒരു പ്രകടനം, ബാറ്റിങ്ങോ ബോളിങ്ങോ അല്ലാത്ത ബെൻ ഫോക്സ് എന്ന വിക്കറ്റ് കീപ്പറിൻ്റെ പ്രകടനമാണ്. ആ പ്രകടനത്തിൽ ഇന്ത്യ തകർന്നു സെക്കൻഡ് ഇന്നിങ്സിൽ 104-6. അത് ബെൻ ഫോക്സിൻ്റെ മികച്ചട്ട. എങ്ങനെയാണ് ഒരു വിക്കറ്റ് കീപ്പർ, അതല്ല പന്ത് സഞ്ജു സാംസണെല്ലാം പഠിക്കേണ്ടതാണ്. ബെൻ ഫോക്സ് പണ്ടൊരു ബ്രൂസ് ഫ്രഞ്ച് എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് വിക്കറ്റ് കീപ്പർ, പ്യുവർ വിക്കറ്റ് കീപ്പർ നല്ല. പിന്നെ ജാക്ക് റസൽ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ബിഹൈൻഡ് സ്റ്റംപ്സ് ഉണ്ട്. അവരെ വെല്ലുന്ന തരത്തിൽ ഞങ്ങൾ കിർമാനി പ്യുവർ വിക്കറ്റ് കീപ്പിങ്ങിൽ നല്ല.
അതുപോലെ ഒരു പ്രകടനം ബെൻ ഫോക്സിൻ്റെ, അത് എടുത്തു പറയേണ്ട ഈ ടെസ്റ്റിൽ വൺ ഓഫ് ദ ഹൈലൈറ്റ് ബെൻ ഫോക്സിൻ്റെ വിക്കറ്റ് കീപ്പിംഗ് ആണ്. ആദ്യ ഇന്നിങ്സിൽ 42 നോട്ട് ഔട്ട് എടുത്തും ബാറ്റും ചെയ്തു, പക്ഷേ ഇനിയിപ്പോൾ ബെയർ സ്റ്റോം ബട്ട്ലർ വന്നാൽ പുറത്തു നിൽക്കേണ്ടി വരും. പക്ഷേ ബെൻ ഫോക്സിൻ്റെ വിക്കറ്റ് കീപ്പിംഗ് എടുത്ത് അത് ഇനി വരുന്ന ഇവിടെയുള്ള യങ്സ്റ്റേഴ്സിനുള്ള ഒരു പാഠാണ് ബെൻ ഫോക്സിൻ്റെ വിക്കറ്റ് കീപ്പിംഗ്. ഇത് ഈ വീഡിയോ നോക്കിയിട്ട് തന്നെ പഠിക്കേണ്ടതാണ് ബെൻ ഫോക്സ് വിക്കറ്റ് കീപ്പിംഗ്. അപ്പം ഞങ്ങൾ ആദ്യ ഇന്നിങ്സിൽ ഇവരെ ചുറ്റിക്കെട്ടി എടുത്ത്, അത് ഈ തകർച്ചേൻ്റെ ഇടയിൽ വിരാട് കോഹ്ലി 62 എടുത്തു, കൂടെ നിന്ന് അശ്വിൻ ഈ 104-6 വന്നിട്ട് അശ്വിൻ്റെ ഒരു വൺ ഓഫ് ദ മികച്ച എന്തെന്നാ അശ്വിനെ എന്താണ് ബാറ്റ്സ്മാൻ എന്ന് കാണിച്ചു തന്നെയാണ് ഈ ഇന്നിങ്സ്. ഇതാണ് വൺ ഓഫ് ദ ബെസ്റ്റ് ഇന്നിങ്സ് ഓഫ് അശ്വിൻ. 106 റൺസ് എടുത്ത് സെഞ്ചുറി എടുക്കുകയും ചെയ്തു. ആദ്യ ഇന്നിങ്സിൽ 5 വിക്കറ്റ് എടുത്ത അശ്വിൻ്റെ ശരിയായ ഒരു പ്രകടനം, അതോ 256 106 ആ ഒരു ഇതിൽ ടെയ്ലൻഡേഴ്സിനെ പിടിച്ച് ലാസ്റ്റ് മാനെ പിടിച്ചിട്ട് 49 റൺസ് പാർട്ട്ണർഷിപ്പ് സിറാജോടെ, എന്നിട്ടാണ് സെഞ്ചുറി പൂർത്തിയാക്കിയത് അശ്വിൻ. ലെഫ്റ്റ് ഹാൻഡേഴ്സിന് ഈ ഇതിൽ ലെഫ്റ്റ് ഹാൻഡർ സ്റ്റോക്സിൻ്റെ വിക്കറ്റ് എടുത്തപ്പോൾ 200 ലെഫ്റ്റ് ഹാൻഡേഴ്സിനെ പുറത്താക്കുന്ന റെയർ ഫീറ്റ് ഫസ്റ്റ് സ്പിൻ ബോളറുമായി അശ്വിൻ. അങ്ങനെയല്ല കുറേ റെക്കോർഡ്സ്. ഇനിയിപ്പോൾ 400 അടുത്ത് വിക്കറ്റിലേക്ക് എത്തുന്നു അശ്വിൻ, ഒരു ഗ്രേറ്റ് ഇതിലേക്ക് പോകുന്നതാണ് അശ്വിൻ. എല്ലാ കളിയും റിഫൈൻ ചെയ്തിട്ട് വന്നുണ്ട്. അത് T20 ഒരു എഫക്റ്റും ഉണ്ട് അശ്വിൻ്റെ. ആ T20 കളിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ ഒരു സ്റ്റെയിൻലെസ് വന്ന് ശരിക്കും പുറത്താവേണ്ട താരമായിരുന്നു അശ്വിൻ. അതെല്ലാം എടുത്തു. പിന്നെ 452 അങ്ങ് വേണേനു തകർത്തെറിഞ്ഞ് രണ്ടാം ഇന്നിങ്സിൽ വെറും 337 റൺസിൻ്റെ വിജയം നേടി ഇന്ത്യ. അതിൽ അശ്വിൻ 3 വിക്കറ്റ് എടുത്തു. അക്സപ്പെട്ട ഡെബ്യൂട്ടിൽ ഡെബ്യൂട്ട്, പക്ഷേ ഒരു സ്പിന്നിങ് വിക്കറ്റാണ്. പക്ഷേ രവീന്ദ്ര ജഡേജ വന്ന അക്സപ്പട്ടേലിന് സ്ഥാനം നിലനിർത്താനാവോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എന്നാലും ഡെബ്യൂട്ട് കൊടുത്ത പണ്ണ് 7 വിക്കറ്റ്, 5 വിക്കറ്റ് സെക്കൻഡ് ഇന്നിങ്സിൽ എടുത്തു. കുൽദീപ് യാദവിന് 2 വിക്കറ്റ്. കുൽദീപ് യാദവിന് 42 ഓവർ കഴിഞ്ഞിട്ടാണ് പിന്നെയും കൊണ്ടുവന്ന്. എന്തിനാണ്? അതാണ് ആ യൂസേജ് ഓഫ് ഇത് ക്യാപ്റ്റൻ്റെ ആ വിശ്വാസം ഇല്ലാമയെ കാണിക്കുന്നു കുൽദീപ് യാദവ്. പക്ഷേ മികച്ച വിജയം. ഇനി ഇന്ത്യ ഈ മൊമെൻറ്റം ക്യാറി ചെയ്താൽ ജയിക്കാനുള്ള ഇതാണുള്ള ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ, അതാണ് ഏറ്റവും നോക്കേണ്ടത്. ഇനി ഹോസസ് ഫോർ കോസസ്, ജയിച്ചേ മതിയാവുള്ളൂ എന്നുള്ള തരത്തിൽ ഞങ്ങൾ കളിച്ചാൽ ഞങ്ങൾക്ക് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫസ്റ്റ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ന്യൂസിലാൻഡുമായിട്ട് ലോർഡ്സിൽ ജൂണിൽ ഏറ്റുമുട്ടും. അതൊരു കനത്ത മത്സരമായിരിക്കും. ഇന്ത്യൻ ക്രിക്കറ്റിനും അത് നല്ലതാണ്, ടെസ്റ്റ് ക്രിക്കറ്റിനും വലിയൊരു അഡ്വെർടൈസ്മെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് അഹമ്മദാബാദിൽ രണ്ട് ടെസ്റ്റ് വളരെ കെയർഫുള്ളായി. എന്താ പറയുക, ചെന്നൈ വിക്കറ്റ് അല്ല അഹമ്മദാബാദ് വിക്കറ്റ്. സോയിലിൻ്റെ മാറ്റമുണ്ട് ഇവിടെ. ഗ്രിപ്പ് ചെയ്യുന്ന ഒരു സാൻഡി സോയിൽസാണ് ഇവിടെ കടൽ തീരത്തിൻ്റെ അടുത്തല്ല. പക്ഷേ മറ്റേത് ഡ്രൈ വിക്കറ്റ്. അപ്പോൾ എങ്ങനെയായാലും ടോസ് നേടിയിട്ട് അവർ ബാറ്റ് ചെയ്തിട്ട് ഹ്യൂജ് ടോട്ടൽ അങ്ങ് എടുത്താൽ പിന്നെ ആ ട്വൈലൈറ്റ് ഇതിൽ ഫ്ലഡ് ലൈറ്റ് തുറക്കുന്നതും സൺസെറ്റും വരുന്ന ഒരു പീരീഡിലുള്ള സ്വിംഗ് ബോളേഴ്സ് മികച്ചുള്ള സ്റ്റോക്സ് ഇന്നും ആ ഫോമിലെത്തിയില്ല. സ്റ്റോക്സ് ഒരു മികച്ച ഓൾറൗണ്ട് പ്രകടനത്തോടെ തിരിച്ചു വരുന്നുള്ളതാണ് തോന്നുന്നത്. ബെയർസ്റ്റോ ഏത് ലെവലിൽ അടിക്കുമെന്നും പറഞ്ഞുകൂടാ. ഇനി അറ്റാക്ക് ഇസ് ദ ബെസ്റ്റ് പോളിസി ആയിരിക്കും ബെയർസ്റ്റോ, സ്റ്റോക്സ്, ബട്ട്ലർ എന്നിവരെല്ലാം സാക്ക് റോളിനെ ഓപ്പണർ ആയിട്ടെല്ലാം കൊണ്ടുവന്നിട്ട് ആക്കുമെന്നാണ് ഒരു ഇത്. എൻ്റെ മറ്റേ ഭഗത് സിബ്ലി റൂട്ടെല്ലാം അവിടെ റൂട്ട് ചെയ്തിട്ട് ഡിഫെൻസീവ് ഗെയിം കളിച്ചിട്ട് സ്ട്രോക്ക് മേക്കേഴ്സ് മൊയിൻ അലി ഇന്ന് കാണിച്ചു വന്നു. 18 ബോളിൽ നിന്ന് 43 എടുത്ത ഒരു പ്രകടനം ലാസ്റ്റ് ഇന്നിങ്സ്. രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യൻ്റെ 4 വിക്കറ്റ് എടുത്തു, 8 വിക്കറ്റ് എടുത്തു. ഒരു ഫസ്റ്റ് ടെസ്റ്റ് കളിക്കാത്ത മൊയിൻ അലി മികച്ചൊരു ഓൾറൗണ്ട് ടെസ്റ്റ് ക്രിക്കറ്ററാണ് മൊയിൻ അലി. അത് വൺ ഡേയിലും ഇതാക്കിയതാണ്, T20 കാണിച്ചു തന്നാണ് മൊയിൻ അലി എന്ന ഓൾറൗണ്ടറുടെ പ്രതിഭ. ഫസ്റ്റ് ടെസ്റ്റിൽ എടുക്കാത്തത് ഇപ്പം അവർ റൂൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ രണ്ട് ടെസ്റ്റിലും രണ്ട് ടീമിനും ടീമിൻ്റെ ഘടന ലെവലിൽ വരുത്തിയ ഘടനയിൽ വരുത്തിയ ബ്ലണ്ടറാണ് രണ്ട് ടീമിനും കോസ്റ്റ് ചെയ്തത് മാച്ച്. ആദ്യ കളിയിൽ ഇന്ത്യ തോറ്റു, അതുകൊണ്ട് സെക്കൻഡ് ടെസ്റ്റിൽ ഇംഗ്ലണ്ട് അവരെ ജോക്ക വെയ്സുകൊണ്ട് തോറ്റു. അപ്പോൾ ടെസ്റ്റ് ആവേശകരമായ അഹമ്മദാബാദിലേക്ക് രണ്ട് ടെസ്റ്റിലേക്ക് പോവുകയാണ്, അവസാന രണ്ട് ടെസ്റ്റിലേക്ക്. അതുപോലെ ടെസ്റ്റ് തന്നെ നടക്കുന്നിടത്ത് ബംഗ്ലാദേശ്, ഈ സബ് ഏഷ്യൻ കോണ്ടിനെന്റിൽ തന്നെ നടക്കുന്ന മറ്റൊരു മത്സരമായിരുന്നു വെസ്റ്റ് ഇൻഡീസ് വേഴ്സസ് ബംഗ്ലാദേശ്. വെസ്റ്റ് ഇൻഡീസ് കോവിഡിൻ്റെ ഭയം മൂലം വെസ്റ്റ് ഇൻഡീസിൻ്റെ എല്ലേ തന്നെ ഡിപ്ലീറ്റഡ് ടീമാണ് വെസ്റ്റ് ഇൻഡീസ്. ജേസൺ ഹോൾഡർ എന്ന ക്യാപ്റ്റനിൽ ഒരു 6 മെയിൻ പ്ലേയേഴ്സ് മാറിയിരുന്നു കോവിഡ് ഭയം മൂലം വന്നിട്ടില്ല. അപ്പോൾ അവർ എന്ത് ചെയ്തു, ഒരു സെക്കൻഡ് 11 എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ ഗെയിലൊന്നും ഇല്ലാത്തയും ജേസൺ ഹോൾഡർ തേർഡ് 11 എന്ന് പറയാം. യങ്സ്റ്റേഴ്സിനെല്ലാം അയച്ചു അവർ.
മിക്കവാറും തോക്കും. ആദ്യത്തെ മൂന്ന് വണ്ടിയിൽ ദയനീയ പരാജയം, നാണക്കേടിൻ്റെ പടികൂടിയിൽ ടെസ്റ്റ് സീരീസ് തുടങ്ങിയാൽ ഷക്കീബുള്ളു അസലിന് തിരിച്ചു വന്ന് ലോകത്തെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നിങ് ഓൾറൗണ്ടർ തിരിച്ചു വന്ന മാച്ചാണ്. അപ്പം രണ്ട് ടെസ്റ്റ് സീരീസാണ്, അത് രണ്ടേ പൂജ്യം തോക്കും. അതും അഞ്ച് ദിവസം തന്നെ വിചാരിച്ച് നിൽക്കുന്നിടത്ത് വെസ്റ്റ് ഇൻഡീസ് ആദ്യ ടെസ്റ്റിൽ മികച്ച വിജയം, മൂന്ന് വിക്കറ്റിന് ആവേശകരമായ വിജയം. കൈൽ മേസ് എന്ന് പറയുന്ന ഒരു ഡെബ്യൂട്ടൻ്റ് അരങ്ങേറ്റ താരം 395 വേണമായിരുന്നു അവസാന ഇന്നിങ്സിൽ. ഡബിൾ സെഞ്ചുറി 210 നോട്ട് ഔട്ട് നേടി വിജയത്തിലെത്തിച്ചു. പിന്നെ ബോണർ എന്ന് പറയുന്ന ഒരു മറ്റൊരു ഡെബ്യൂട്ടൻ താരം ആദ്യ ടെസ്റ്റിൽ 86 ഇടും. രണ്ടാം ടെസ്റ്റിൽ വരുമ്പോൾ തിരിച്ചടിക്കാമെന്ന് വിചാരിച്ചു ബംഗ്ലാദേശ്. പക്ഷേ വെസ്റ്റ് ഇൻഡീസ് ആദ്യ ഇന്നിങ്സിൽ 400 പരം റൺസ് എടുത്തു. 296 ബംഗ്ലാദേശിനെ ഓൾ ഔട്ടാക്കി. പക്ഷേ രണ്ടാം ഇന്നിങ്സിൽ വെസ്റ്റ് ഇൻഡീസ് തകർന്നു പോയി 117. അപ്പം ആ ഇന്നിങ്സിൽ 231 റൺസ് വേണ്ട ലാസ്റ്റ് ഇന്നിങ്സ് ബംഗ്ലാദേശ് റോൾ ചെയ്യുമെന്ന് വിചാരിച്ചാണ് ഈസി വിക്ടറി. നോക്കുമ്പോൾ കോൺവാൾ, റക്കിം കോൺവാൾ എന്ന് പറയുന്ന 6'5" 140+ kg ഉള്ള ഒരു ജയൻ്റാണ്, ഓഫ് സ്പിന്നിങ് ഓൾറൗണ്ടറാണ് വെസ്റ്റ് ഇൻഡീസിൻ്റെ. സബ് ഏഷ്യൻ കോൺട്രാക്ട് എന്താ പറയുക, പണ്ട് ഇന്ത്യയിലായിരുന്നു അഫ്ഗാനിസ്ഥാൻ ഇത് മൊഹാലിയിൽ കളി, അഫ്ഗാനിസ്ഥാൻ വേഴ്സസ് വെസ്റ്റ് ഇൻഡീസ് കഴിഞ്ഞ കൊല്ലം 1.5 കൊല്ലം മുമ്പേ. അതിൽ 5 വിക്കറ്റ് എടുത്തിയാണ് ഏഷ്യൻ കണ്ടീഷൻ. അതുകൊണ്ട് കോൺവാൾ ഒരു ഈ ഏഷ്യൻ കണ്ടീഷനിൽ, അതാണ് ഏഷ്യൻ കണ്ടീഷനിൽ ഇന്ത്യ ആക്കിയ വിക്കറ്റ് ഒരു അൺസ്പോർട്ടിംഗ് ആയിട്ട് തോന്നുന്നെങ്കിലും ബംഗ്ലാദേശ് മികച്ച വിക്കറ്റ് തന്നെ, സ്ലോ വിക്കറ്റ്സ് ആയെങ്കിലും അതൊരു സ്പോർട്ടിംഗ് വിക്കറ്റ്സ് ആയിരുന്നു. അതുകൊണ്ട് രണ്ട് ഇതിലും ബാറ്റിനും ബോളിനും ഈക്വൽ മെഷേഴ്സിൽ പോയി ആവേശകരമായ ടെസ്റ്റ്. ആദ്യ ടെസ്റ്റ് 3 വിക്കറ്റിന്, ഇത് ലാസ്റ്റ് കോൺവാൾ അതിന് 5 വിക്കറ്റും 4 വിക്കറ്റ് 9 വിക്കറ്റ് മാച്ചിലെല്ലാം എടുത്ത് അവസാനം മെഹദി ഹസൻ എന്ന് പറഞ്ഞാൽ മികച്ച ഓൾറൗണ്ടർ, സെഞ്ചുറിയെല്ലാം നേടി 5 വിക്കറ്റും നേടിയെല്ലാം താരമാണ് ഈ സീരീസിൽ. ഓഫ് സ്പിന്നിങ് ഓൾറൗണ്ടർ തന്നെയാണ്, അതായത് ഓഫ് സ്പിന്നിങ് ഓൾറൗണ്ടർ അശ്വിനെ പോലെ തന്നെയാണ് മെഹദി ഹസൻ ബംഗ്ലാദേശിൻ്റെ അതേ പ്രകടനം തന്നെ. അപ്പം അതിൽ മികച്ച പ്രകടനം മെഹദി ഹസൻ 31 ജയിപ്പിക്കുമെന്ന് തോന്നിയെടുത്ത് ലാസ്റ്റ് വരിക്കാനും ക്രെയ്ഗ് ബ്രാത്ത്വേറ്റും വിക്കറ്റെടുത്തു. പ്ലസ് ആ ബോളിൽ സ്ലിപ്പിൽ മികച്ച ഒരു സ്ലിപ്പ് ക്യാച്ച്, അതും റക്കിം കോൺവാൾ 6'5" 140 kg ബൂട്ടിൻ്റെ അടുത്ത് നിന്ന് പിടിച്ചിട്ട് ജയിച്ച് 17 റൺസ്, അത് ആവേശകരം. വെസ്റ്റ് ഇൻഡീസ് ടീമിന് തന്നെ ആവേശം പകരും. എന്താ പറയുക, ഒരു യങ്സ്റ്റർ ഇതാണ് വെസ്റ്റ് ഇൻഡീസ് സെലക്ടേഴ്സും ലോകത്തുള്ള എല്ലാ സെലക്ടേഴ്സും മനസ്സിലാക്കണ്ടേ. ഇന്ത്യ ഞങ്ങളൊരു തേർഡ് ഉള്ള ടീമിനെയാണ് നെറ്റ് ബോളേഴ്സിനും വെച്ച് ഓസ്ട്രേലിയയിൽ ജയിച്ചു. ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസ് അതേപോലെ തന്നെ ബംഗ്ലാദേശ്. അതുകൊണ്ട് യങ്സ് കോൺസ്റ്റൻറ്റ് ചേഞ്ചാണ് എപ്പോഴും വേണ്ടത്. ആരാണ് ഔട്ട് ഓഫ് ഫോം പുറത്താക്കുക, ഇൻഫോമുള്ള ആരാ നടരാജനെ പോലെ തേടുക, ഇങ്ങനത്തെ എല്ലാം. അതുകൊണ്ടാണ് വെസ്റ്റ് ഇൻഡീസിന് ജയിക്കാൻ പറ്റി. അതുകൊണ്ടാണ് എപ്പോഴും ഈ പന്തിനെ കൊണ്ടുവരുന്ന പോലെ തന്നെ ഇഷാൻ കിഷനെ കൊണ്ടുവരിക, സഞ്ജു സാംസണെ എപ്പാന്ന് പറഞ്ഞ റൈറ്റ് ഓപ്പർച്യൂണിറ്റി കൊടുത്ത ദേ വിൽ പെർഫോം. സിറാജ് കാണിച്ചു തന്നു, വാഷിങ്ടൺ സുന്ദർ കാണിച്ചു തന്നു. അപ്പം ആ റൈറ്റ് ഓപ്പർച്യൂണിറ്റി ഇല്ലെങ്കിലും അവരത് ആ ഇത് പോയി പോകും. ഇത് അതാണ് ക്രിക്കറ്റിൽ രണ്ട് ആവേശകരമായ ന്യൂസ്. അതിൽ നിന്ന് മറ്റൊരു ദുഃഖകരമായ ഇത് വരുന്നത് ക്രിക്കറ്റിൽ തന്നെ, ഉത്തരാഖണ്ഡിൻ്റെ കോച്ചായി പോയി വാസിം ജാഫർ. വാസിം ജാഫർ എന്ന് പറഞ്ഞാൽ 12,000 പരം രഞ്ജി റൺസ്, ഹയസ്റ്റ് സ്കോറർ ഇൻ രഞ്ജിയാണ്, വൺ ഓഫ് ദ ബെസ്റ്റ് ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ. അത് ഇന്ത്യൻ സെലക്ടേഴ്സ് മര്യാദക്ക് ഇതാക്കാനിട്ട് 31 ടെസ്റ്റ് കളിച്ചിട്ടുള്ളൂ. ഫോറിൻ വിക്കറ്റ്സിൽ ഇത്രയും നല്ല സെഞ്ചുറി അല്ല, സൗത്ത് ആഫ്രിക്കൻ പേസ് ബോളേഴ്സെല്ലാം നേടിയാണ് വാസിം ജാഫർ. പക്ഷേ സെലക്ഷൻ ബേസിൽ വാസിം ജാഫർ ഒതുക്കി, അങ്ങനെ പുറത്തുപോയി. പക്ഷേ ഫസ്റ്റ് ക്ലാസ്സിൽ ഡേ ഇൻ ആൻഡ് ഡേ ഔട്ട് കളിച്ച് കളിച്ച് ബോംബെനെ 5-6 തവണ രഞ്ജി ട്രോഫി ചാമ്പ്യൻസ് ആക്കി, ക്യാപ്റ്റനായിട്ട് തന്നെ കളിക്കാരനായിട്ട് സ്കോർ ചെയ്ത്, അവസാനം യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുക്കാൻ വിദർഭയിൽ പോയി, വിദർഭേനെ രഞ്ജി ചാമ്പ്യൻസ് ആക്കി. ആ വാസിം ജാഫർ കോച്ചായി റിട്ടയർ ചെയ്തു കഴിഞ്ഞ കൊല്ലം, കോച്ചായി ഉത്തരാഖണ്ഡിൽ പോയി. ഉത്തരാഖണ്ഡ് പോയിട്ട് അതാണ് എവിടെയാണ് നിൽക്കുന്നതെന്ന്, എല്ലാ സെക്ടറിലും കമ്മ്യൂണാലിസം വളർന്നെന്ന് കാണിക്കുന്നതാണ് വാസിം ജാഫർ കഥ. ഉത്തരാഖണ്ഡിൽ നോക്കുമ്പോൾ സെലക്ഷൻ വന്നു, സെലക്ഷൻ വന്നപ്പോൾ ഏതോ ഒരു മൈനോറിറ്റിയിലുള്ള മുസ്ലിം ഒരു കളിക്കാരനെ എടുത്തതിൻ്റെ പേരിൽ, അതിലെ ഒരു ഒഫീഷ്യൽ ഉത്തരാഖണ്ഡ് ക്രിക്കറ്റ് അസോസിയേഷനു പോലെ, അത് നോർത്ത് ഇന്ത്യൻ ഇതല്ലേ, ഈ ഇൻഡു ബെൽറ്റ് പോലത്തെ, ഇൻഡു കൗ ബെൽറ്റ് എന്നെല്ലാം പറയുന്ന പോലത്തെ അല്ലേ, പറഞ്ഞു ഉടനടി വാസിം ജാഫർ
ഇങ്ങനത്തെ മുസ്ലിം മൈനോറിറ്റീസിനെ ഇതാക്കുന്ന പ്രിഫർ ചെയ്യുന്ന ഇതെന്ന് പറഞ്ഞിട്ട് അതിനെ ഫ്ലെയറപ്പ് ചെയ്തിട്ട് പാവം വാസിം ജാബർ പ്രസ് കോൺഫറൻസ് വിളിച്ചിട്ട് റിസൈൻ ചെയ്തു. ഉത്തരാഖണ്ഡ് കളിക്കുന്നതിൻ്റെ മുമ്പേ തന്നെ റിസൈൻ ചെയ്തു. വിജയ് ഹസാരെ ട്രോഫിയിൽ എവിടെ എത്തി സ്ഥിതി. എൻ്റെ ഈ വാസിം ജാഫർ എന്ന് പറഞ്ഞ കളിക്കാരൻ ബോംബെയിലും ഇത്രയും കൊല്ലം എത്ര 20 കൊല്ലം ഫസ്റ്റ് ക്ലാസ്സിൽ ക്രിക്കറ്റ് കളിച്ച് ഇന്ന് വരെ വാസിം ജാഫറെതിരെ ഇങ്ങനത്തെ ഒരു എലിഗേഷനില്ല. അത്രയും സ്പോർട്ടിംഗ് ആണ് വാസിം ജാഫർ. വൺ ഓഫ് ദ ബെസ്റ്റ് ജെൻറ്റിൽമെൻസ് ഓഫ് ക്രിക്കറ്റാണ് വാസിം ജാഫർ. എന്നിട്ടാണ് ഈ ജാഫറം എൻ്റെ ഈ ചളിവാരി എറിയുമ്പോൾ സാധാരണ ഇന്ത്യൻ ക്രിക്കറ്റിലെ മുടിചൂടാൻ മന്നമാർ കമൻറ്റേറ്റേഴ്സും ഗവാസ്കർ മഹേന്ദ്രക്കർ ഹർഷ ബോഗ്ലെ അങ്ങനെ അല്ലെ രവിശാസ്ത്രി പാസ് കളിക്കാറും ബോംബെയിലെ സച്ചിൻ തെണ്ടുൽക്കറെല്ലാം പുറത്ത് വരണ്ട് ഡിഫെൻഡ് ചെയ്യുക ഒരാൾ അനങ്ങിയില്ല. എന്തറിയാം, അതേസമയം കർഷകർ ഇതിന് ഫോറിന് ഇത് ചെയ്തു എന്ന് പറഞ്ഞപ്പം ഇല്ല നിങ്ങൾക്കിവിടെ ഇന്ത്യയിലെ കാര്യത്തിൽ ഇടപെടേണ്ടതെന്ന് പറഞ്ഞാൽ, ഇത് ബ്ലാക്ക് ലൈഫ്സ് മാറ്ററിൽ അമേരിക്കയിലെ കാര്യം തലയിട്ട് അവർ തന്നെയാണ് ഇന്ത്യയിലെ കാര്യം ഗ്രേറ്റർ തുൻബോഗോടെല്ലാം പറഞ്ഞ് ആക്കി അവർ സച്ചിൻ തെണ്ടുൽക്കർ പോലും കൂടെ കളിച്ച് എത്രയോ തവണ സച്ചിൻ തെണ്ടുൽക്കർ നാഷണൽ ഡ്യൂട്ടി കഴിഞ്ഞ് സെമിയും ഫൈനലും കളിക്കുമ്പോൾ വാസിം ജാഫറായിരുന്നു ബോംബെൻ്റെ ക്യാപ്റ്റൻ. രഞ്ജി ട്രോഫി നേടാൻ വേണ്ടിയിട്ടെല്ലാം പോയിട്ട് നേടിക്കൊടുത്ത ഒരു ടീം ക്യാപ്റ്റനോ ഇത് ഇങ്ങനെയല്ല ജാഫർ. ജാഫർ എനിക്കറിയാമെന്ന് തെണ്ടുൽക്കർ ഒരു വോയിസ് ഉണ്ടെങ്കിൽ എത്രമാത്രം ഉണ്ടായിരുന്നു. ഈ കർഷകരുടെ പ്രശ്നത്തിന് മാത്രം പെട്ടെന്ന് ആരോ പറഞ്ഞ് എഴുതിയത് എല്ലാം കൂടിയിട്ട് സിനിമക്കാരൊപ്പമെല്ലാം കേന്ദ്ര ഇതിൽ പറഞ്ഞപ്പം ഞാൻ ബാർക്ക് ചെയ്ത് അതിനു വേണ്ടി ബാർക്ക് ചെയ്ത് തെണ്ടുൽക്കർക്ക് പോലും സ്വന്തം ബോംബെ ടീംമേറ്റിനെ പരിരക്ഷിക്കാൻ വേണ്ടി ഒരു വാക്കനങ്ങാൻ ഒരു ട്വീറ്റ് പോലും ചെയ്യാൻ ആരും ഉണ്ടായില്ല. ബോംബെയിലെ രാഷ്ട്രീയക്കാരും ആരും വളരെ കുറവ് ആൾ മാത്രം ബാക്കപ്പ് ചെയ്ത് ജാഫറിന് ജാഫർ അവസാനം റിസൈൻ ചെയ്യേണ്ട ദയനീയ രംഗം. എങ്ങനെയാണ് കമ്മ്യൂണാലിസം എല്ലാം വർഗീയ ഇതെല്ലാം ക്രിക്കറ്റിലും കയറി വന്ന് ഒന്നും പറയാൻ പറ്റില്ല. എന്താ പറയുക, BCCI തലപ്പത്തുള്ള അമിത്ഷാൻ്റെ മകനാണ്, അമിത്ഷാണ് നിയന്ത്രിക്കുന്നത് ഇതെല്ലാം. അപ്പം ഇങ്ങനത്തെ ഇതിൽ വന്നാൽ ഇനി ആർക്കും കളിക്കാൻ പറ്റില്ല. ഇനി ഒരു മൈനോറിറ്റീനെ എടുത്താൽ തന്നെ ടീമിലെടുത്താൽ തന്നെ അത് ഫ്ലെയറപ്പ് ചെയ്യിക്കാൻ ഈസിയാണ്. അതാണ് ആ എന്നാൽ ഉത്തരാഖണ്ഡ് ക്രിക്കറ്റ് അസോസിയേഷനിൽ ആ ഫൂളിനെ പിടിച്ച് പുറത്താക്കണ്ടോ ഓഫീഷ്യലിനെ? അതില്ല. അയാൾ പറഞ്ഞ് അവിടെ നിന്നും വാസിം ജാഫർ പുറത്തായ ഒരു ദയനീയ സ്ഥിതി ഇന്ത്യൻ ക്രിക്കറ്റിൽ വന്നിരിക്കുന്നു. ഉണ്ട വിഴുങ്ങിയ പോലെ നിൽക്കുന്ന എക്സ്പേർട്സും സച്ചിൻ തെണ്ടുൽക്കറെ പോലത്തെ കർഷക സമരത്തിനെതിരെ ഒച്ചയാക്കാൻ വന്ന തെണ്ടുൽക്കർക്ക് വായിൽ എന്താ പറയുക, അർജുൻ തെണ്ടുൽക്കർ ഇപ്പോൾ ഓപ്ഷനിൽ കയറ്റണമുണ്ടോ, ഇനി ഒരു അക്ഷരം അനങ്ങാണ്ട പിടിച്ച് കയറ്റാൻ ഓടിളക്കിയിട്ട് കയറ്റാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ്. ടാലൻറ്റഡ് യങ്സ്റ്റേഴ്സിനെല്ലാം മാറ്റിവെച്ച് അർജുൻ തെണ്ടുൽക്കർ ഓപ്ഷൻ വഴി ബോംബെ ഇന്ത്യൻസ് വഴി അങ്ങ് ഇന്ത്യൻ ടീമിൽ കയറ്റാൻ പറ്റുമെന്ന് നോക്കുന്ന ഈ ഭാരത് രത്നയെല്ലാം ഇന്ത്യക്ക് ഒരു ശരിക്കുള്ള ശാപം തന്നെയാണ്.